everyone, welcome to our channel, Our Little Happiness. This is me, Elena, with you. So yeah, so I'm at Central Mall today at Trivandrum. I think you can see the place. Yeah, so why I'm here is that like my Mutama's birthday is on 20th of September and she's turning 18 and I'm so excited for her. So like I've ordered so many gifts for her from Flipkart as well as Myntra, just because of which she is turning 18, okay? Otherwise like I wouldn't have purchased so many gifts. But the worst part is that I didn't receive any, because like our area is in containment zone right now, as well as earlier also it was like that. So I didn't receive any gifts. So I thought like I'll come here and I'll get some gifts for her. So that's the reason why I'm here. I really don't know whether you guys can hear me properly because it's so windy. So yeah, we will get there and I'll show you what all things I'm gonna do. Okay, stay tuned. Into Central Mall and I cannot see anyone over here, like I mean the customers, other than the staffs. Usually when I come here the bank is crowded, completely. Okay, so I'll go and check the prices for her. Okay. Any purchase from there, and because the collection was so poor, maybe it's because of which corona, I don't know. And I really don't want to make a purchase just for the mere sake of purchasing. So I thought like I'll go to Mall of Travancore, which is actually a 5 minutes travel from here. So I'll go there and let's check out whether I can actually get something nice for my Mutama. So yeah, stay tuned. Bye bye. ഞാനിപ്പോൾ മോൾ ഓഫ് ട്രാവൻകോർ എത്തി. എനിക്ക് അറിയില്ല ഞാൻ വിചാരിക്കുന്ന കാര്യം മുത്തിനെ കിട്ടുമോ എന്നുള്ളത്. But yeah, let's check whether she is actually lucky enough to get the things that she wished for. മുത്ത ആക്ച്വലി എനിക്ക് ഒരു ലിസ്റ്റ് ഓഫ് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് മാത്രം ആക്ച്വലി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ നോക്കാം ഇവിടെ എന്തെങ്കിലും കിട്ടുമോ. I got some dress from Mutama and I'm gonna pay rate for this right now. Yeah, finally I got some dress from Mutama. That's from Lifestyle. And I got one highlighter also because like she really wanted that very badly. And yeah, actually my purchase is kind of over and I think like I'm gonna roam about right here now, because like I have never been here like, since 4 to 5 months. Like I've never been here. Otherwise, this used to have been our favorite destination. So I got into Hi-Mart. That is in Mall of Travancore itself. I thought of getting the things from here because like it's been so long since I've actually got outside and got the things purchased, because like ever since the lockdown has started, like we have been purchasing things online. So I thought like I'll get all the groceries from here itself.
പെർച്ചേസ് എല്ലാം ഒരുവിധം കഴിഞ്ഞു ഫൈനലി. ഒരുവിധം എന്നുവെച്ചാൽ അങ്ങനെ വിചാരിച്ച എല്ലാം കിട്ടിയിട്ടൊന്നും ഇല്ല, ബട്ട് സ്റ്റിൽ ഐ ഗോട്ട് സോ മെനി തിങ്സ് ദാറ്റ് ഐ റിയലി വാണ്ടഡ് ടു ഗെറ്റ്. പിന്നെ മുത്തമ്മയുടെ ഫ്രണ്ട്സ് ആക്ച്വലി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാറ്റ്സ് ആക്ച്വലി ഗോണ ബി എ സർപ്രൈസ് ഫോർ ഹർ. This is the parking lot. So I'm gonna go home now. Bye bye. Yeah, today it is 19th and tomorrow is our birthday. പിന്നെ ഇന്നലെ എനിക്ക് ആക്ച്വലി പിന്നെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ലൈക്ക് ഐ കെയിം ബാക്ക് ഹിയർ അറൌണ്ട് 7 o'clock. മൊത്തം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് വാങ്ങിച്ച സാധനങ്ങൾ തന്നെ എനിക്ക് എടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഇന്നലെ ഫുള്ളും ആ വാങ്ങിച്ച സാധനങ്ങൾ മൊത്തം ആ കാറിനകത്ത് തന്നെ ഇരിക്കാം. അപ്പോൾ എനിക്ക് ഇന്നാണ് എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഐ തോട്ട് ലൈക്ക് ഐ ആക്ച്വലി ഷോ യു ദ തിങ്സ് ദാറ്റ് ഐ പർച്ചേസ്ഡ് യെസ്റ്റർഡേ. പിന്നെ എനിക്ക് ഇന്ന് ആക്ച്വലി ഇന്നത്തെ ജോലി എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ഐ വോണ്ട് ടു ഗെറ്റ് ദ കേക്ക് ഫോർ ഹർ ബർത്ത്ഡേ. അത് വേറെ ആരുമല്ല, ലൈക്ക് എൻ്റെ കസിൻ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, ഷീ ഈസ് ആക്ച്വലി എക്സലന്റ് ഹോം ബേക്കർ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കേക്ക് വേണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം അവിടുന്ന്. പക്ഷേ ഐ വിൽ ആക്ച്വലി സെൻഡ് യു ലൈക്ക് പുട്ട് ദി മെയിൽ ഇൻ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കേക്കോ അങ്ങനെ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ യു ക്യാൻ ജസ്റ്റ് മെയിൽ ഹർ. പിന്നെ പുള്ളിക്കാർക്ക് ഇൻസ്റ്റഗ്രാമിലൊന്നും വലിയ ആക്ട് ആവുന്നതല്ല, ബട്ട് ഷീ ബേക്സ് എക്സലന്റ് കേക്സ്. ഒക്കെ അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇനി കേക്ക് വാങ്ങിക്കാൻ പോകും. ബട്ട് ദാറ്റ് ഇസ് നോട്ട് എ ബിഗ് ഡീൽ, കാരണം മുത്തിന് അറിയാം അത് ഓൾറെഡി. എന്തായാലും കേക്ക് എന്തായാലും ഉണ്ടെന്നുള്ള കാര്യം, അപ്പോൾ അതാണ് വേറൊരു കാര്യം. സോ യാ, ഐ ഷോ യു ദ തിങ്സ് ഐ ഹാവ് പർച്ചേസ്ഡ് യെസ്റ്റർഡേ. ഇന്നലെ ലൈഫ് സ്റ്റൈലിൽ വാങ്ങിച്ച ആക്ച്വലി ഈ ഡ്രസ്സാണ്, ഒരു ഒരു പീച്ച് കളർ ഷെയ്ഡുണ്ട്, ഒരു എ ലൈൻ കട്ടാണ്. ജസ്റ്റ് ഭയങ്കര പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്, ഭയങ്കര പ്ലെയിൻ ആയിട്ട് ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു കൗണാണ്. I can like she will probably like this. പിന്നെ ഒരു ജസ്റ്റ് ഒരു കാഷ്വലി ഇടാൻ പറ്റുന്ന ഒരു ടോപ്പ് മാച്ചായിരുന്നു. ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. പിന്നെ ഞാൻ ലൈക്ക് ആഷി ടൂൾ ലൈക്ക് ഐ ഹവ് പർച്ചേസ്ഡ് എ ഹൈലൈറ്റർ ടു ഫോർ ഹർ ബിക്കോസ് ഷീ വാണ്ടഡ് ദിസ് സിൻസ് വെരി ലോങ്. അപ്പം ഞാൻ ഇതും വാങ്ങിച്ചു. വേറെ ഒന്നും, പിന്നെ ഞാൻ കുറച്ച് ചാർട്ട് പേപ്പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ജസ്റ്റ് വൈറ്റ് ആൻഡ് റെഡ്. പിന്നെ അതിൻ്റെ ഗ്ലിറ്റർ പേപ്പേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അലീഷ ഒന്ന് പേര് എഴുതിയിട്ട്. ആൻഡ് ഐ ഓൾറെഡി ഗോട്ട് ദ ബലൂൺസ്. പിന്നെ ഇതൊരു ക്യാപ്പാണ് ജസ്റ്റ് പുള്ളിക്കാർത്തിക്ക് വയ്ക്കാനായിട്ട്. പിന്നെ അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൻ്റെ മിത്രയും ഒക്കെ ഐ ഓർഡർ ഫ്യൂ തിങ്സ് തന്നിട്ടുണ്ട്, പക്ഷേ ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടാകും, ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടുഡേ ഐ റിസീവ് ദിസ് ബലൂൺസ്, ഹാപ്പി ബർത്ത്ഡേ ബലൂൺസ് ആസ് അലോങ് വിത്ത് ദി സിൽവർ ഫോയിൽ കർട്ടൻസ്. ഇവിടെ ഗോൾഡൻ ബ്ലാക്ക് സിൽവർ ബലൂൺസ് ആണ്, അതിൻ്റെ കൂടെ തന്നെ സിൽവർ ഫോയിൽ കർട്ടൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഐ ഹവ് ഓർഡർ ദാറ്റ് ബ്ലോ അലോങ് വിത്ത് ദിസ്, പക്ഷേ എനിക്ക് ആ ബ്ലോ കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് അറിയില്ല എത്രത്തോളം എനിക്ക് ഊതി വീർപ്പിച്ച് വെക്കാൻ പറ്റും എന്നുള്ളത്. എനിവേ ലെറ്റ്സ് ട്രൈ. സോ നൗ ഐ ആം ആക്ച്വലി ഗോണ ഡു ദാറ്റ് പേപ്പർ വർക്ക്സ് ദാറ്റ് എ എ ഫോർ അലീഷ്യ. ഓക്കെ, മുത്തമ്മയുടെ ഒഫീഷ്യൽ നെയിം അലീഷ്യ എന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഐ ഗോണ മേക്ക് ദാറ്റ് എ ഫ്രം ദോസ് ക്രാഫ്റ്റ് പേപ്പർ വിച്ച് ഐ ഹവ് ഷോൺ ടു യു എർലിയർ. എനിക്കറിയില്ല അത് എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളത്. എനിവേ ലെറ്റ്സ് ട്രൈ. ഇങ്ങനെയൊക്കെയാണ് ഡോറൊന്ന് പഠിക്കുന്നത്. അപ്പോൾ ഈവനിങ് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനുഷ്മേഷി ഡെവലപ്പ്മെന്റും. അപ്പോൾ മോസ്റ്റ് പ്രോബ്ലി മുത്തമ്മ വിൽ ബി ജോയിനിങ് ലൈക്ക് വിത്ത് അസ് ആൻഡ് വിത്ത് മൈ ഇഫ് ഷി ഡസൻ ഹാവ് എനി ഓൺലൈൻ ക്ലാസ്. ഞാൻ ആക്ച്വലി ഭയങ്കര പയ്യാണ് സംസാരിക്കുന്നത്, എനിക്കറിയാം. ജസ്റ്റ് ബിക്കോസ് ഓഫ് ഷീസ് അറ്റൻഡിങ് ഓൺലൈൻ ക്ലാസ്, അപ്പം തൊട്ടപ്പുറത്തും ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ ഭയങ്കര പയ്യാണ് സംസാരിക്കുന്നത്, നിങ്ങളതെല്ലാം ഹെഡ്സെറ്റ് അല്ലെന്ന് വെച്ച് കേട്ടാൽ മതി. ഓക്കെ ഓക്കെ, സോ ഐ ക്യാച്ച് യു ലേറ്റർ, ബൈ ബൈ. അപ്പൊ ഞാൻ എന്താ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു, പിന്നെ വർക്ക്സ് ഒന്നും തീർന്നിട്ടില്ല, എല്ലാം കട്ട് ചെയ്ത് പുറകെ വെച്ചിട്ടുണ്ട്. യു ക്യാൻ സീ സം പേപ്പർ വർക്ക്സ് ബിഹൈൻഡ്. പിന്നെ ഞാൻ അതിന്റെ അടുത്ത് ഞാൻ കുറച്ച് ഡോണറ്റ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് വന്നു. If you want to. Okay. I know you're not doing that. Nee and birthday surprise plans even any how are you kuch baave. Yeah, I'm almost ready. I cake edukkan poan pinna blower ekka vaangikkan.
സോ യാ അപ്പോൾ കേക്കും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, ജസ്റ്റ് എനിക്ക് ഡെക്കറേഷൻസ് ഒക്കെ ഹാങ് ചെയ്തിരണം അവിടെ. പക്ഷെ എനിക്ക് കേക്കിൻ്റെയും ഒന്നിൻ്റെയും ആക്ച്വലി ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ടിങ്കോ ജസ്റ്റ് ആക്ച്വലി പ്രൈവസി ഒക്കെ ഭയങ്കരമായിട്ട് കീപ്പപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ കയറിയപ്പോഴേ പറഞ്ഞു ഞാൻ നോട്ട് സപ്പോസ് ടേക്ക് എനി വീഡിയോസോ ഫോട്ടോസ്, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെ, അപ്പം ഞാനിത് ഇനി ഡെക്കറേഷൻസ് ഒക്കെ ഇനി ഹാങ് ചെയ്തിട്ട് നമുക്ക് 12 മണിക്ക് കാണാം. 1, 2, 3, come on! നമ്മളിവിടെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഓൾമോസ്റ്റ് ഞാൻ വിചാരിച്ചതിനെ കാട്ടിലും ഒത്തിരി ഒത്തിരി സമയമെടുത്തായിരുന്നു. കാരണം അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല ഇതൊക്കെ ഫിറ്റ് ചെയ്യാൻ. ഞാൻ വിചാരിച്ചു ഭയങ്കര എളുപ്പമായിരിക്കും ഫിറ്റ് ചെയ്യാൻ, പക്ഷേ ലൈക്ക് യാ ഒരുവിധം കുഴപ്പമില്ലാണ്ട് ഒക്കെ വന്നിട്ടുണ്ട്. എനി ഐ വിൽ ഷോ യു ദ ഡെക്കറേഷൻസ് ലേറ്റർ. അപ്പം ഞാൻ ഇപ്പോൾ പോയി എന്തായാലും ഫ്രഷ് ആയിട്ട് വരാം. കാരണം ഇപ്പോൾ ഓൾറെഡി 12:30 കഴിഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള, അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പേ പ്രാർത്ഥനയും കൂടെ കഴിഞ്ഞിട്ട് എന്തായാലും കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും 12 കഴിഞ്ഞല്ലോ, 12 കട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ പ്രാർത്ഥനയായിട്ട് കട്ട് ചെയ്താൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. ബൈ ബൈ. അപ്പം എന്താ, നമ്മൾ രണ്ടുപേരും റെഡി ആയി കഴിഞ്ഞു. ഇനി മുത്തിനെ വിളിക്കാനായിട്ട് പോകണം. മുത്തിനെ വിളിക്കാമോ? ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. എങ്ങനെ ഇറങ്ങുന്നു? ഒരു മിനിറ്റ് മുത്തുമോ, വെയിറ്റ് ചെയ്ത് നോക്ക. ഇനി മുത്തിന് ആക്ച്വലി ഇറങ്ങാം. കാരണം ഞാൻ ആക്ച്വലി ഇത് സെറ്റ് ചെയ്തത് വേറെ ഒന്നും അല്ല. കാരണം ഇവിടെ സെറ്റ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തത്. അവിടെ ഒരു കുരുക്കല് വന്നു. താങ്ക്ഫുള്ളി ഷീ മാനേജ്ഡ് ഇറ്റ്. ഹൈ ബർത്ത്ഡേ ഗേൾ, ഓ മൈ ഗോഡ്. ഒരു മിനിറ്റ്, ഓ ജസ്റ്റ്. That's a main gift, okay? That's your main birthday gift.